ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചുമയ്ക്കും കഫക്കെട്ടിനും എങ്ങനെ മരുന്ന് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തേനും വേണം. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും വേണം. ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചതച്ചെടുത്ത ഇഞ്ചി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഞാനിവിടെ 3 വെളുത്തുള്ളിയാണ് എടുത്തത്. ഇത് ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 3 എടുത്തത്. ചെറുതരം വെളുത്തുള്ളി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 4 അല്ലിയൊക്കെ എടുക്കാം. ചതച്ചെടുത്ത വെളുത്തുള്ളി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ ജ്യൂസ് എല്ലാം പുറത്തേക്ക് വന്ന് വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് വരുള്ളൂ. ഇതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടപ്പത്തേക്ക് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി 1 ഗ്ലാസ് ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ മരുന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് കുറുക്കി വറ്റിച്ച് 1 ഗ്ലാസ് ആക്കി എടുക്കാം. ഏകദേശം ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ മരുന്ന് നന്നായിട്ട് കുറുകി 1 ഗ്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് ഒഴിച്ചൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചുമയ്ക്കും കഫക്കെട്ടിനുള്ള മരുന്ന് തയ്യാറായി കഴിഞ്ഞു. ഇത് ചൂട് ആറിയതിന് ശേഷം 1 ടീസ്പൂൺ തേൻ വീതം ചേർത്ത് 3 നേരമായിട്ട് കഴിക്കണം. ഇത് 1 ദിവസത്തേക്കുള്ള മരുന്നാണ്. ഇത് ഒറ്റയടിക്ക് കുടിക്കരുത്. ഇതിലേക്ക് നമ്മൾ ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും അതിലേക്ക് 1 ടീസ്പൂൺ തേൻ വേണമെങ്കിൽ ചേർത്ത് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ തേൻ ചേർക്കാതെയും കഴിക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ മരുന്നാണ് എടുത്തത്. ഇതിലേക്ക് 1 ടീസ്പൂൺ തേൻ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് കഴിക്കാം. ഇത് മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് പറഞ്ഞത്. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ 5 മുതൽ 10 ml അതിൽ ആവശ്യത്തിന് തേൻ ചേർത്ത് 3 നേരമായിട്ട് കഴിക്കാം.